സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് രണ്ടാം ദിവസവും ജില്ലയിൽ പൂർണ്ണം. ചാലക്കുടിയിൽ സർവീസ് നടത്തിയ KSRTC ബസ്സുകൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. നാട്ടികയിൽ വ്യാപാരി നേതാവിന്റെ സ്ഥാപനം സമരക്കാർ അടപ്പിച്ചു. ചെമ്പൂച്ചിറ സർക്കാർ സ്കൂൾ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി കിഫ്ബി. ഒരു രൂപ പോലും കരാറുകാരന് നൽകിയിട്ടില്ലെന്ന വിശദീകരണം. പാലപ്പിള്ളി മേഖലയിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. കുട്ടിയാനകൾ ഉൾപ്പെടെ 15 ആനകളാണ് തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. ചെമ്മന്നൂർ ചുള്ളിക്കാരൻ കുന്നുകോൾപ്പാടത്ത് 2 വർഷം മുൻപ് അപകടത്തെ തുടർന്ന് നിർത്തിവെച്ച 110 kV D3 ടവർ നിർമ്മാണം പൂർത്തിയായി. 2 മാസം കൊണ്ടാണ് ടവർ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൻസിയയ്ക്ക് നൃത്താവതരണത്തിന് അനുമതി നിഷേധിച്ച സംഭവം. ദേവസ്വം ബോർഡ് നടപടിക്കെതിരെ ഹിന്ദു ഐക്യവേദി രംഗത്ത്. ദേവസ്വം ബോർഡിന്റെ സമീപനം തിരുത്തണമെന്ന് ഹിന്ദു ഐക്യവേദി. ഭാരതപ്പുഴയിൽ മണൽ മാഫിയ സജീവം. മണൽ കടത്ത് നടക്കുന്നത് വാഹനങ്ങൾ പുഴയിലേക്ക് ഇറക്കി. നമസ്കാരം. വിശദമായ വാർത്തകളിലേക്ക്. സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദ്വിദിന ദേശീയ പണിമുടക്ക് രണ്ടാം ദിവസവും ജില്ലയിൽ പൂർണ്ണം. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. ടാക്സികളും സ്വകാര്യ ബസ്സുകളും KSRTCയും സർവീസ് നടത്തിയില്ല. ഭൂരിഭാഗം കടകമ്പോളങ്ങളും അടഞ്ഞുകിടന്നു. സമരാനുകൂലികൾ ജില്ലയിൽ വിവിധയിടങ്ങളിൽ പ്രകടനം നടത്തി. പാവറട്ടിയിൽ കടകൾ അടപ്പിക്കാൻ ശ്രമിച്ചത് തർക്കത്തിന് ഇടയാക്കി. ചാലക്കുടിയിൽ KSRTC ബസ്സുകൾ സമരാനുകൂലികൾ തടഞ്ഞു. എരുമപ്പെട്ടിയിൽ തുറന്നു പ്രവർത്തിച്ച ബേക്കറി അടപ്പിച്ചു. നാട്ടികയിൽ വ്യാപാരി നേതാവ് തുറന്ന കട അടപ്പിച്ചു. മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും തിരക്ക് കുറവായിരുന്നു. ചാലക്കുടിയിൽ സർവീസ് നടത്തിയ 2 KSRTC ബസ്സുകൾ സമരാനുകൂലികൾ റോഡിൽ തടഞ്ഞിട്ടു. സൗത്ത് സ്റ്റേഷനിലാണ് ബസ്സുകൾ തടഞ്ഞിട്ടത്. തുടർന്ന് പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സിനെ കടത്തിവിട്ടു. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു ബസ് റോഡിൽ തടഞ്ഞിട്ടു. ഇരു ബസ്സുകളിലും യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. കുന്നംകുളം ഗുരുവായൂർ റോഡിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപം തുറന്ന് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് അടപ്പിക്കാൻ സമരാനുകൂലികളുടെ ശ്രമം. നഗരത്തിൽ തുറന്നിട്ടുള്ള ഏക പെട്രോൾ പമ്പ് ആയതിനാൽ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കായിരുന്നു. ഇതിനിടയ്ക്കാണ് സമരാനുകൂലികൾ പമ്പ് അടയ്ക്കാൻ ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് സമരാനുകൂലികളും ജീവനക്കാരും തമ്മിൽ വാക്കേറ്റം നടന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പമ്പിന് കാവൽ ഏർപ്പെടുത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് തീരദേശ മേഖലയിൽ രണ്ടാം ദിവസവും പൂർണ്ണമായിരുന്നു. പണിമുടക്ക് അവഗണിച്ച തൃപ്രയാറിലെ വ്യാപാരി നേതാവിന്റെ സ്ഥാപനം സമരാനുകൂലികൾ അടപ്പിച്ചതൊഴിച്ചാൽ പണിമുടക്ക് തീരദേശ മേഖലയിൽ പൊതുവെ സമാധാനപരമായിരുന്നു. നാട്ടിക തൃപ്രയാർ മർച്ചന്റ്സ് അസോസിയേഷൻ സെക്രട്ടറി PK സമീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് AITUC പ്രവർത്തകർ അടപ്പിച്ചത്. തുടർന്ന് AITUC പ്രവർത്തകർ തൃപ്രയാറിൽ പ്രകടനം നടത്തി. CITU നാട്ടിക ഏരിയ സെക്രട്ടറി IK വിഷ്ണുദാസ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. AITUC നാട്ടിക മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ശശികല ശ്രീവത്സൻ, KB ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേശീയ പണിമുടക്ക് എരുമപ്പെട്ടി മേഖലയിൽ പൂർണ്ണം. വ്യാപാര സ്ഥാപനങ്ങൾ, പെട്രോൾ പമ്പ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ തുടങ്ങിയവ തുറന്ന് പ്രവർത്തിച്ചില്ല. എരുമപ്പെട്ടിയിൽ തുറന്ന് പ്രവർത്തിച്ച ബേക്കറി സമരാനുകൂലികൾ അടപ്പിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മങ്ങാട് സെന്ററിൽ പൊതുയോഗം നടത്തി. AITUC കുന്നംകുളം മണ്ഡലം സെക്രട്ടറി KV ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു. TK മനോജ് കുമാർ അധ്യക്ഷനായിരുന്നു. INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സജിത്ത്, CITU വടക്കാഞ്ചേരി ഏരിയ ജോയിന്റ് സെക്രട്ടറി KM അഷ്റഫ്, സുമന സുഗതൻ, TK ശിവൻ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ കൊടകരയിൽ പ്രകടനം നടത്തി. കൊടകര ഏരിയ പ്രസിഡന്റ് ശ്യാംഭവി രാജൻ, കൊടകര നോർത്ത് ലോക്കൽ സെക്രട്ടറി ടെസി ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി. സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ സമരം രണ്ടാം ദിനവും ജനങ്ങളെ വലച്ചു. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, എളവള്ളി പഞ്ചായത്തുകളിൽ ഭൂരിഭാഗം സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുമെന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വത്തിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പാവറട്ടിയിലെ ചില വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിച്ചു. കടകൾ വേണ്ടവർക്ക് തുറക്കാമെന്ന CPS സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയുടെ TCV ബ്രേക്കിംഗ് ന്യൂസ് വലിയ സ്റ്റിക്കറാക്കി സ്ഥാപനങ്ങളിൽ പതിച്ചാണ് കടകൾ തുറന്നത്. സമരക്കാർ കടകൾ അടച്ച് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സ്ഥാപനങ്ങൾ തുറന്ന വ്യാപാരികൾ വിസമ്മതിച്ചതോടെ സമരക്കാർ മടങ്ങിപ്പോയി. ഏതാനും ബാങ്കുകൾ ഇടപാടുകാരെ പ്രവേശിപ്പിക്കാതെ ജീവനക്കാർ മാത്രമായി പ്രവർത്തിച്ചു. പണിമുടക്കിന്റെ ഭാഗമായി പഞ്ചായത്തുകളിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിവസം ചാവക്കാട് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് റാലി നടത്തി. മുല്ലത്തറയിൽ നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ സ്ക്വയറിലെ സമരകേന്ദ്രത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. AITUC നേതാവ് ഐ കെ ഹൈദരാലി അധ്യക്ഷനായിരുന്നു. STU ദേശീയ സമിതി അംഗം PA ഷാഹുൽ ഹമീദ്, AITUC മണ്ഡലം സെക്രട്ടറി PK രാജേശ്വരൻ, INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PT തോമസ്, നഗരസഭാ വൈസ് ചെയർമാൻ KK മുബാറക് തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടകര ഫ്ലൈഓവർ ജംഗ്ഷനിൽ രണ്ടു ദിവസമായി നടന്ന പണിമുടക്ക് സത്യാഗ്രഹ സമരം സമാപിച്ചു. സമാപന സമ്മേളനം CITU കൊടകര ഏരിയ സെക്രട്ടറി PR പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. ആൻഡ്രു വെട്ടത്തുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് സോമൻ മുത്രത്തിക്കര, CITU നേതാക്കളായ PG വാസുദേവൻ, AK മോഹനൻ, AC വേലായുധൻ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുപണിമുടക്കിന്റെ രണ്ടാം ദിനവും ഗുരുവായൂർ ക്ഷേത്രത്തെ കാര്യമായി ബാധിച്ചില്ല. ചൊവ്വാഴ്ച മാത്രം 19.67 ലക്ഷം രൂപ ക്ഷേത്രത്തിൽ വരുമാനം ലഭിച്ചു. 6000-ലധികം ഭക്തർ പ്രസാദവൂട്ടിൽ പങ്കെടുത്തു. ദേവസ്വത്തിൻ്റെ പാഞ്ചജന്യം ഹോട്ടലിൽ ഭക്ഷണം പാഴ്സൽ നൽകിയിരുന്നത് സമരാനുകൂലികൾ തടഞ്ഞു. 4 വിവാഹങ്ങൾ ക്ഷേത്രസന്നിധിയിൽ നടന്നു. 171 കുരുന്നുകൾക്ക് ചോറൂണ് നൽകി. ചെമ്പൂച്ചിറ സർക്കാർ സ്കൂൾ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി കിഫ്ബി. ഒരു രൂപ പോലും കരാറുകാരന് നൽകിയിട്ടില്ലെന്ന് കിഫ്ബി വ്യക്തമാക്കി. 5 ക്ലാസ് മുറികളുടെ കാര്യത്തിൽ മാത്രമാണ് ഗുണനിലവാര പ്രശ്നമുള്ളത്. പൊളിക്കാനുള്ള ചെലവ് പോലും കിഫ്ബിക്ക് നൽകില്ലെന്നും വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കി. 1.5 വർഷം മുൻപ് നിർമ്മിച്ച കെട്ടിടമാണ് തിങ്കളാഴ്ച മുതൽ പൊളിച്ചു തുടങ്ങിയത്. കിഫ്ബിയുടെ 3 കോടിയും MLA ഫണ്ടിലെ 3.25 കോടി രൂപയും മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ബലക്ഷയം മൂലം കെട്ടിടം തകർന്നു വീഴുമെന്ന ആശങ്കയെ തുടർന്നാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നത്. കിഫ്ബി തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പഴയ ക്ലാസ് മുറികൾക്ക് മുകളിൽ നിർമ്മിച്ച കോൺക്രീറ്റ് കെട്ടിടമാണ് ഇത്. കെട്ടിടത്തിൻ്റെ ടെറസിൽ വിള്ളലുകൾ രൂപപ്പെട്ടതോടെ ചോർച്ചയും കണ്ടു തുടങ്ങിയിരുന്നു. പാലപ്പള്ളി മേഖലയിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. പാലപ്പള്ളി മൈസൂർ ഭാഗത്തുള്ള പുഴയിലും തോട്ടത്തിലുമാണ് കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. ചൊവ്വാഴ്ച രാവിലെ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികളാണ് ആനകളെ കണ്ടത്. കുട്ടിയാനകൾ ഉൾപ്പെടെ 15 ആനകളാണ് തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. വീണ്ടും കാട്ടാനകൾ എത്തിയതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. അതേസമയം കാട്ടാനകൾ സ്ഥിരമായി എത്തുന്ന ആനത്താരികളുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ് വനം വകുപ്പ്. ഡിജിറ്റലായി തയ്യാറാക്കുന്ന റൂട്ട് മാപ്പ് DFO കൈമാറും. കാട്ടാനകളെ തുരത്താൻ വയനാട്ടിൽ നിന്ന് വാച്ചർമാരെ എത്തിക്കുന്നതിനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. ആനകളുടെ സഞ്ചാരപാത ഉൾപ്പെടുന്ന റൂട്ട് മാപ്പ് തയ്യാറാക്കി വയനാടൻ വാച്ചർമാർക്ക് നൽകിയാൽ അത് അവർക്ക് ഗുണകരമാകുമെന്ന് റേഞ്ച് ഓഫീസർ പ്രേം ഷമീർ അറിയിച്ചു. 2 വർഷം മുൻപ് അപകടത്തെ തുടർന്ന് നിർത്തിവെച്ച 110 KV D3 ടവർ പുനഃസ്ഥാപിച്ചു. D3 ടവർ സ്ഥാപിച്ച് ലൈനുകൾ പുനഃസ്ഥാപിച്ചതോടെ താൽക്കാലിക മിനി ടവർ അഴിച്ചുമാറ്റി. KSEB ലൈൻ മെയിൻ്റനൻസ് സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദാരുണ അന്ത്യത്തെ തുടർന്നാണ് പണികൾ നിർത്തിവെച്ചത്. 2 വർഷം മുൻപ് ചമ്മന്നൂർ ചുള്ളിക്കാരൻകുന്ന് കോൾപ്പാടത്ത് 110 KV ലൈൻ ടവറിനൊപ്പം തകർന്നുപോയത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ ആശ്രയമായിരുന്നു. 2019 ഓഗസ്റ്റ് 7 രാവിലെയുണ്ടായ മിന്നൽ ചുഴലിയിലാണ് കുന്നംകുളത്ത് നിന്ന് ഉപ്പുങ്ങൽ 110 KV സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്ന ടവർ തകർന്നു വീണത്. 2 ദിവസത്തോളം മേഖലയിൽ വൈദ്യുതി വിതരണം നിലച്ചു. വെള്ളത്താൽ ചുറ്റപ്പെട്ട താൽക്കാലിക ടവർ സ്ഥാപിക്കുന്നിടത്തേക്ക് പോകുന്നതിനിടെ വഞ്ചിമറിഞ്ഞായിരുന്നു KSEB ലൈൻ മെയിൻ്റനൻസ് വിയൂർ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ KA ബൈജു ദാരുണമായി മരിച്ചത്. പിന്നീട് 2 താൽക്കാലിക മിനി ടവർ സ്ഥാപിച്ചാണ് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചത്. പുതിയ ടവർ സ്ഥാപിക്കാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ ടെൻഡറായെങ്കിലും മഴ നേരത്തെ പെയ്തതിനാൽ തുടങ്ങാൻ കഴിഞ്ഞില്ല. കരാറുകാരനായ ആലപ്പുഴ സ്വദേശി TV സുദർശന്റെ നേതൃത്വത്തിലായിരുന്നു പണികൾ പൂർത്തീകരിച്ചത്. നേരത്തെ ടവർ നിന്നിരുന്നതിൻ്റെ സമീപത്താണ് പുതിയ D3 ടവർ സ്ഥാപിച്ചത്. 2 മാസമെടുത്താണ് പണികൾ പൂർത്തീകരിച്ചത്. 2.5 മീറ്റർ വ്യാസവും 2.10 മീറ്റർ താഴ്ചയിലും കിണർ റിംഗ് മാതൃകയിൽ കുഴിയെടുത്ത് അതിൽ വീണ്ടും 8 മീറ്റർ താഴ്ചയിൽ പൈലിംഗ് നടത്തി കോൺക്രീറ്റ് നിറച്ച് തറയുണ്ടാക്കി അതിന്മേൽ ടവറിൻ്റെ കാലുകൾ സ്ഥാപിച്ച് ഗാൽവനൈസ്ഡ് സ്റ്റീൽ ആംഗിളർ ഉപയോഗിച്ച് 26 മീറ്ററിലധികം ഉയരത്തിലാണ് ടവർ സ്ഥാപിച്ചത്. കരയിൽ നിന്ന് 800 മീറ്ററോളം അകലെയുള്ള സ്ഥലത്തേക്ക് വഞ്ചിയിൽ സാധനങ്ങൾ എത്തിച്ചായിരുന്നു പണികൾ നടത്തിയത്. ബണ്ട് വീതി കുറവായതിനാൽ ആദ്യ നാളുകളിൽ ഇവിടേക്ക് വണ്ടി വരാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പടവാധികൃതർ ഇത് പരിഹരിച്ചു. ആലപ്പുഴയിൽ നിന്നുമെത്തിയ 15 തൊഴിലാളികളാണ് ഇവിടെ തമ്പടിച്ച് പണികൾ നടത്തിയത്. TCV പൊന്നിയൂർകുളം.
കുടൽമാണിക്യം ക്ഷേത്രോത്സവത്തിൽ മൻസിയാക്കിയ നൃത്താവതരണത്തിന് അനുമതി നിഷേധിച്ച ദേവസ്വം ബോർഡ് നടപടിക്കെതിരെ ഹിന്ദു ഐക്യവേദിയും തപസ്യയും രംഗത്ത്. ദേവസ്വം സ്വീകരിച്ച നിലപാടുകൾ ആധുനിക സമൂഹത്തിന് നിരക്കാത്തതാണെന്നും തിരുത്തപ്പെടേണ്ടതാണെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് കൂട്ടാലയും തപസ്യ സംസ്ഥാന സെക്രട്ടറി സി സി സുരേഷും ദേവസ്വം ചെയർമാന് നൽകിയ പരാതിയിൽ പറയുന്നു. ദേവസ്വത്തിന്റെ നിലവിലെ നിയമം പുനർപരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട കുടൽമാണിക്യം ക്ഷേത്രത്തിൽ നൃത്തകലാകാരി മൻസിയയ്ക്ക് നൃത്താനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധവുമായി എ ഐ വൈ എഫ് മണ്ഡലം കമ്മിറ്റി. കലാകാരന്മാരെയും കലകളെയും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്ന പ്രവണത ശരിയായതല്ല. മതത്തിൻ്റെ പേരിൽ കലാകാരന്മാർക്ക് അവസരം നിഷേധിക്കുന്നത് ആധുനിക കേരളത്തിന് യോജിച്ചതല്ലെന്നും എ ഐ വൈ എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം സെക്രട്ടറി ടി വി വിപിൻ, പ്രസിഡന്റ് പി എസ് കൃഷ്ണകുമാർ എന്നിവർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നൃത്തകലാകാരി മൻസിയയ്ക്ക് മതത്തിൻ്റെ പേരിൽ ഭരതനാട്യം അവതരിപ്പിക്കാൻ അവസരം നിഷേധിച്ച ഇരിങ്ങാലക്കുട കുടൽമാണിക്യം ക്ഷേത്ര അധികാരികളുടെ നടപടിയിൽ കേരള യുക്തിവാദി സംഘം സംസ്ഥാന കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു. മനുഷ്യരൊന്നാണെന്നുള്ള പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതത്തിൻ്റെ പേരിലുള്ള മാറ്റിനിർത്തലുകൾ ഒഴിവാക്കണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട്, ജനറൽ സെക്രട്ടറി ടി കെ ശക്തിധരൻ എന്നിവർ ആവശ്യപ്പെട്ടു. ആധുനികരായ കലാകാരന്മാർ മതസ്ഥാപനങ്ങളെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് സംവിധായകനും സാമൂഹ്യ പ്രവർത്തകനുമായ സജീവൻ അന്തിക്കാട്. കുടൽമാണിക്യം ക്ഷേത്രോത്സവത്തിൽ നൃത്തകലാകാരിയായ മൻസിയയ്ക്ക് അവതരണാനുമതി നിഷേധിച്ചതിലാണ് സജീവൻ അന്തിക്കാടിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരം സ്ഥാപനങ്ങൾ മതേതരമല്ലെങ്കിലും ഇവയ്ക്ക് നിയമപരിരക്ഷ ലഭിക്കുന്നുണ്ടെന്നും ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരു മഴ ചാറിയാ മതി, ഋഷി പടവില്ല. മൊബൈൽ ഡാറ്റയുടെ കാര്യവും കണക്കാ. എന്റെ മൊബൈൽ ഡാറ്റ അങ്ങനെ തന്നെയാ. ആരെ വിളിക്കാം, ആരോട് പറയാം? അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, ആ കേബിൾ ടി വി കാരനെ വിളിച്ച് ഒരു കണക്ഷൻ എടുക്കാൻ. ഇല്ലേലും നമ്മുടെ കാശുകൊണ്ട് വല്ല കോർപ്പറേറ്റുകളും കൊടുക്കുന്ന എന്തിനാ? അതെ അതെ, കേരള വിഷൻ ആണെങ്കിൽ കണക്ഷൻ തന്നിട്ടങ്ങ് പോകുമല്ല, കൂടെ ഉണ്ടാകും. മാത്രമല്ല അവർ ആ കാശ് ഈ നാട്ടിൽ തന്നെ ചെലവാക്കുകയും ചെയ്യും. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവും കേരള വിഷൻ. വാർത്തകൾ തുടരുന്നു. ഭാരതപ്പുഴയിൽ മണൽ മാഫിയ സജീവം. വാഹനങ്ങൾ പിടികൂടുന്നതും കേസെടുക്കുന്നതും തുടരുന്നുണ്ടെങ്കിലും ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ മണൽ കൊള്ളക്കാരുടെ വിഹാരമാണ്. വേനൽ രൂക്ഷതയിൽ പുഴ വറ്റിവരണ്ടതോടെ മണൽ മാഫിയയ്ക്ക് അത് വലിയ അനുഗ്രഹമായിരിക്കുകയാണ്. വാഹനങ്ങൾ പുഴയിലേക്ക് ഇറക്കിയാണ് വലിയ തോതിൽ മണൽ കടത്ത് നടക്കുന്നത്. പുഴയോരത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളിലേക്ക് തലച്ചുമടായി എത്തിച്ചും മണൽ കടത്തുന്നുണ്ട്. ദേശമംഗലം ഊറോലിക്കടവിൽ മണൽ കടത്തുന്നതിനിടെ പോലീസ് മിനി ലോറികൾ പിടിച്ചെടുത്തിരുന്നു. മണൽ കടത്തിൽ ഏർപ്പെട്ടിരുന്നവർ പോലീസ് വരുന്ന വിവരമറിഞ്ഞ് പുഴയിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനാൽ മണൽ കടത്തുന്നവരെ പിടികൂടാനാകുന്നില്ലെന്ന് പോലീസ് പറയുന്നു. വെള്ളത്തിലൂടെ അതിവേഗം സഞ്ചരിക്കാനും ഏറെ നേരം മുങ്ങിക്കിടക്കാനും കഴിയുന്നവരാണ് മണൽ കടത്തിന് പിന്നിലെന്നത് പോലീസിന് തലവേദനയാവുകയാണ്. സംഘടിതമായി ഉദ്യോഗസ്ഥരെ ആക്രമിക്കാനും മടിയില്ലാത്തവരാണ് മണൽ മാഫിയക്കാർ. ഹൗസ് സ്റ്റേഷൻ ഓഫീസർ ഫക്രുദ്ദീൻ, എസ് ഐ അശോകൻ, എസ് ഐ ഹുസൈനാർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ആനന്ദപുരത്ത് നിന്നും 2 കിലോ കഞ്ചാവുമായി യുവാവിനെ ഇരിങ്ങാലക്കുട എക്സൈസ് പിടികൂടി. ആനന്ദപുരം എടയാറ്റുമുറിയിൽ സനൂപിനെയാണ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ എ അനീഷ് അറസ്റ്റ് ചെയ്തത്. കൂട്ടുപ്രതിയായ അനുരാജ് എക്സൈസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരം നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് സഹിതം പ്രതി പിടിയിലായത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ, പ്രിവന്റീവ് ഓഫീസർമാരായ ടി എസ് എസ് സുരേഷ് കുമാർ, പി എം ബാബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ആനന്ദപുരം എടയാറ്റുമുറി ദേശത്ത് വെച്ച് 2 കിലോ കഞ്ചാവുമായി അടിലക്കുഴി വീട്ടിൽ രവി മകൻ സനൂപ് എന്നയാളെ ഇരിങ്ങാലക്കുട എക്സൈസ് പാർട്ടി അറസ്റ്റ് ചെയ്തു, കേസെടുത്തു. ടിയാനൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുപ്രതി, ടിയാൻ്റെ ബന്ധു കൂടിയായ ഞാറ്റുവെട്ടി വീട്ടിൽ രാജൻ മകൻ അനുരാജ് തത്സമയം ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കെച്ചേരി തലക്കൂട്ടുകരയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. തലക്കൂട്ടുകര സ്വദേശി തെക്കേക്കര വീട്ടിൽ ദേവസ്വം മകൻ ഡൊമിനിക്കാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എടുത്തിരുത്തി പഞ്ചായത്തിലെ രാമൻകുളം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി അലുവത്തെരുവിലെ രാമൻകുളത്തിൽ നിർമ്മിക്കുന്ന കിണർ സമീപവാസികൾക്ക് ഭീഷണി ഉയർത്തുന്നതായി പരാതി. കിണറിൽ നിന്ന് ആഴത്തിൽ മണ്ണെടുത്തതിനാൽ സമീപത്തെ പള്ളിപ്പറമ്പൻ അബ്ദുള്ളയുടെ ഭൂമി 4 മീറ്റർ നീളത്തിലും 2 മീറ്ററോളം വീതിയിലും ഇടിഞ്ഞ അവസ്ഥയിലാണ്. 4 മീറ്റർ വ്യാസത്തിലാണ് കിണർ നിർമ്മിക്കുന്നത്. സമീപത്തെ മറ്റ് പറമ്പുകളുടെ മതിലുകൾക്കും മണ്ണെടുക്കൽ ഭീഷണി ഉയർത്തുന്നുണ്ട്. അടുത്തെത്തി 5-ാം വാർഡ് 6-ാം വാർഡിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്ന പദ്ധതിയാണ് ഈ കിണർ കുത്തുന്നത്. നമുക്ക് ഈ കുടിവെള്ള പദ്ധതി മുടക്കാനോ ഇത് യാതൊരു ഉദ്ദേശവും ഇല്ല.
ഇത് കിണറ് സാധാരണ കുളത്തിലാണ് പണിയാറ്. അത് അങ്ങോട്ട് നീക്കി പണിയേണ്ട ദാനം അവർ കുറ്റടിച്ചതൊക്കെ നീക്കിയായിരുന്നു. ഇപ്പോൾ പണം തോന്നപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ മണ്ടയിലായിരുന്നു. അപ്പോൾ ഈ മണ്ണിടിയലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അവരോട് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും എം എൽ എ ആയാലും ഇത് ഈ മണ്ണിട്ട് റീഫില്ല് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. ഇഷ്ടതാരത്തിന്റെ പുതിയ സിനിമയിലെ മുഖം ചിരട്ടകൾ കൊണ്ട് വിസ്മയ രൂപമാക്കി ആരാധകന്റെ വേറിട്ട സ്നേഹപ്രകടനം. പാപ്പൻ എന്ന സിനിമയിലെ സുരേഷ് ഗോപിയുടെ കഥാപാത്രത്തെയാണ് തളിക്കുളം ഇടശ്ശേരി സ്വദേശിയും ആർട്ടിസ്റ്റുമായ ജയേഷ് എന്ന യുവകലാകാരൻ 5000 ചിരട്ടകളിൽ ജീവസുറ്റതാക്കി മാറ്റിയത്. ചെറുപ്പം മുതൽക്കേയുള്ള ഇഷ്ടമാണ് തളിക്കുളം ഇടശ്ശേരി സ്വദേശിയായ കാഞ്ഞങ്ങാട്ട് വീട്ടിൽ കെ വി ജയേഷിന് നടൻ സുരേഷ് ഗോപിയോടുള്ളത്. താരത്തെ നേരിൽ കാണണമെന്ന മോഹം ഇതോടൊപ്പം ജയേഷിന്റെ മനസ്സിൽ സജീവമായിരുന്നു. ബോട്ടിൽ ആർട്ടിലടക്കം ഏറെ പ്രതിഭ തെളിയിച്ച വ്യത്യസ്തനായ ഈ കലാകാരന് ഓരോ കലാസൃഷ്ടികളും രൂപപ്പെടുത്തുന്നതിനിടയിലും സുരേഷ് ഗോപി എന്ന പ്രിയതാരത്തിന് തന്റെ സ്നേഹസമ്മാനം ഒരുക്കുന്നതിലായിരുന്നു ചിന്ത. ഇതിനിടയിലാണ് ജോഷി സംവിധാനം ചെയ്ത സുരേഷ് ഗോപിയുടെ പാപ്പൻ എന്ന സിനിമ ഒരുങ്ങുന്നത്. 7 മാസം മുൻപ് പ്രിയതാരത്തിന്റെ കഥാപാത്ര രൂപം ജയേഷിന്റെ മനസ്സിലും രൂപമെടുത്തു. എബ്രഹാം മാത്യു മാത്തൻ എന്ന സുരേഷ് ഗോപിയുടെ പോലീസ് കഥാപാത്രത്തിന്റെ മുഖം ജയേഷ് ജീവൻ തുടിക്കും വിധമാക്കിയത് 5000 ചിരട്ടകൾ കൊണ്ടാണ്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപം തന്റെ വാടക വീടിന് സമീപത്തായി 30 അടിയോളം വ്യാസത്തിൽ ചിരട്ടകളാൽ തീർത്ത പാപ്പൻ സിനിമയിലെ സുരേഷ് ഗോപിയുടെ രൂപം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കൾ മുഖേന പലയിടങ്ങളിൽ നിന്നുമായി ചിരട്ടകൾ ശേഖരിച്ചു. ഓരോ ചിരട്ടകളിലും വാട്ടർ സീലർ പുരട്ടി തുടർന്ന് പ്രൈമർ പൂശിയതിനു ശേഷം വെള്ള, കറുപ്പ്, ചാര എന്നീ 3 നിറങ്ങളിലുള്ള എമൽഷൻ പെയിന്റ് ചിരട്ടകളിൽ പൂശിയെടുത്ത് നൂലുകളാൽ വരച്ചെടുത്ത പാപ്പന്റെ രൂപം ചിരട്ടകളാൽ അടുക്കി വെച്ച് പുനഃസൃഷ്ടിക്കുകയായിരുന്നു. ഇടയ്ക്ക് പെയ്ത വേനൽ മഴ പ്രതിബന്ധമായെങ്കിലും ടാർപ്പായ വിരിച്ച് സംരക്ഷിച്ചു. 3.5 വയസ്സുകാരിയായ മകൾ ദേവർഷയും ഭാര്യ റിനിഷയും മാതാപിതാക്കളായ രാജനും കോമളയ്ക്കുമൊപ്പം വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റുടമ ഹാഫിസിന്റെ മകൻ നാസിഫും ജയേഷിന്റെ വേറിട്ട കലാപ്രകടനത്തിന് ഒപ്പമുണ്ടായി. തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിതയ്ക്കൊപ്പം ബന്ധുക്കൾ കൂടിയായ പഞ്ചായത്ത് അംഗങ്ങളായ ബുഷ്ര അബ്ദുൽ നാസറും സിംഗ് വാലത്തും ജയേഷ് എന്ന യുവകലാകാരന് ആവേശമായി കൂടെയുണ്ടായിരുന്നു. ടിസിവി ന്യൂസ്, തൃപ്രയാർ. April 17 ശേഷം ഇരിങ്ങാലക്കുട രൂപതയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച ഔദ്യോഗിക കുർബാന നടപ്പിലാക്കണമെന്ന് ബിഷപ്പുമാർ പുളിക്കണ്ണൂക്കാടൻ സർക്കുലർ പുറപ്പെടുവിച്ചു. ഈസ്റ്റർ ഞായറാഴ്ചയോ അതിനു മുൻപോ ഏകീകൃത ബലിയർപ്പണ രീതി അവലംബിക്കണമെന്നാണ് വിജ്ഞാപനത്തിൽ ഉള്ളത്. 2022 ഉയർപ്പ് ഞായർ മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി ഒഴികെ മറ്റൊരു രീതിയും രൂപതയിൽ നിയമാനുസൃതം അനുവദനീയമല്ലെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ സംഭവ വികാസങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനുരഞ്ജനത്തിന്റെ പാതയിൽ ഒത്തുചേരണമെന്നും രൂപതയുടെ പ്രവർത്തനങ്ങളോട് ഏക മനസ്സായി സഹകരിച്ച് മുന്നേറണമെന്നും ബിഷപ്പ് സർക്കുലറിൽ ആഹ്വാനം ചെയ്തു. ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങളിൽ ആദ്യമായി സോളാർ പാനൽ സ്ഥാപിച്ച് മേലൂർ സംഘം. 10 കിലോവാട്ടിന്റെ പാനലാണ് കെട്ടിടത്തിൽ ഒരുക്കിയത്. ക്ഷീര വികസന വകുപ്പിൽ നിന്ന് 6.5 ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചു. ഇതിൽ 75% സബ്സിഡി ലഭിക്കും. സോളാർ പാനലിന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം 1 April ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി നിർവഹിക്കും. എം കെ അർജുനൻ മാസ്റ്ററിന്റെ 2ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കണ്ടണശ്ശേരി മ്യൂസിക് ആർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും ഗാനാഞ്ജലിയും സംഘടിപ്പിച്ചു. അരിയന്നൂർ ഹരികന്യകാ ക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിച്ച കലാഭവൻ സാബു, ഗിറ്റാറിസ്റ്റ് സത്യാനന്ദ് കെ ശങ്കർ എന്നിവരെ പൊന്നാടണിയിച്ച് ആദരിച്ചു. തുടർന്ന് കലാഭവൻ സാബു നയിച്ച അർജുന ഗീതം ഗാനാഞ്ജലിയും ഉണ്ടായിരുന്നു. ഗുരുവായൂരിൽ അശാസ്ത്രീയമായ കാന നിർമ്മാണം നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നതായി പരാതി. ദിവസം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് പുറകിൽ കാരക്കാട് റോഡിലെ കാനയാണ് നാട്ടുകാർക്ക് ദുരിതമാകുന്നത്. കടുത്ത വേനലിലും കാനയിലൂടെ മലിനജലം ഒഴുകുകയാണ്. നഗരത്തിലെ ഫ്ളാറ്റുകളിൽ നിന്നുള്ള ശുചിമുറി മാലിന്യമാണിതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. താഴ്ന്ന പ്രദേശമായതിനാൽ കാനയിലൂടെ വരുന്ന കറുത്ത നിറത്തിലുള്ള മലിനജലം ഒഴുകിപ്പോകാതെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം പരിസരത്ത് ദുർഗന്ധം വമിക്കുന്നുണ്ട്. രാത്രിയും പകലും ഒരുപോലെ കൊതുക് ശല്യം രൂക്ഷമാണെന്നും ഇതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ പണിതിൻ്റെ ഫലമായിട്ട് ഈ കാനലിൽ നിന്ന് വെള്ളം എങ്ങോട്ടും ഒഴുകി പോകുന്നില്ല. ഇവിടെ കെട്ടിക്കിടന്നിട്ട് പരിസരവാസികൾക്ക് ഭയങ്കര ദുർഗന്ധവും കൊതുകിൻ്റെ ശല്യം പകലും രാത്രിയും ഒരേപോലെ ഉണ്ട്. എന്തെങ്കിലും പരിഹാരം കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വൈദ്യുതി പോസ്റ്റുകൾ കാനയുടെ ഉള്ളിലാക്കിയാണ് പണിതിട്ടുള്ളത്. ഇതും ഒഴുക്കിനെ ബാധിക്കുന്നുണ്ട്.
ഈ മേഖല പകർച്ചവ്യാധി ഭീഷണിയിലാണ്. മഴക്കാലമായാൽ കാന നിറഞ്ഞ് മലിനജലം പരിസരത്താകെ വ്യാപിക്കുമെന്ന ആശങ്കയുണ്ട്. ഫ്ളാറ്റുകളിൽ നിന്ന് മലിനജലം ഒഴുക്കുന്നത് തടയണമെന്നും ഒഴുക്ക് തടസ്സപ്പെടാത്ത രീതിയിൽ കാന പുനർനിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ടിസിവി ന്യൂസ്, ഗുരുവായൂർ. പാവറട്ടി പഞ്ചായത്തിലെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന മനപ്പടി വെൺമേനാട് റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാവറട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ റോഡിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി ടിസിവി നേരത്തെ വാർത്ത നൽകിയിരുന്നു. അധികൃതരുടെ നിസ്സംഗതയ്ക്കും അവഗണനയ്ക്കുമെതിരെ നടത്തിയ പ്രതിഷേധ സംഗമം ടിസിസി സെക്രട്ടറി വി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പാവറട്ടി മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലീജോ അധ്യക്ഷനായിരുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിമല സേതുമാധവൻ, ജെറോം ബാബു, ജോസഫ് ബെന്നി, സുനിത രാജു തുടങ്ങിയവർ സംസാരിച്ചു. സ്വകാര്യ ബസ് സമര ദിവസങ്ങളിലും 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് ദിവസങ്ങളിലും പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ യാത്രക്കാരെത്തി. സ്ഥിരം യാത്രക്കാർക്ക് പുറമെ ഗുരുവായൂരിലേക്കുള്ള തീർത്ഥാടകരടക്കം കൂടുതലായി പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി പുതുക്കാട് ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനിലും ഉച്ചയ്ക്കുള്ള പരശുരാം എക്സ്പ്രസിലും പതിവിലേറെ യാത്രക്കാർ പുതുക്കാട് നിന്ന് ഉണ്ടായിരുന്നു. പുന്നൂർക്കുളം ചമ്മന്നൂരിലെ അംഗൻവാടി ഹൈടെക്കായി മാറുന്നു. ചമ്മന്നൂർ 7ാം വാർഡിൽ ചുള്ളിക്കാരൻ കുന്ന് റോഡിൽ നിർമ്മിക്കുന്ന 30-ാം നമ്പർ അംഗൻവാടിയാണ് 32 ലക്ഷം രൂപ ചെലവഴിച്ച് മനോഹരമാക്കി നിർമ്മിച്ചത്. 6 സെന്റ് സ്ഥലത്താണ് 1400 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ മനോഹരമായ അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിനായുള്ള 6 സെന്റ് സ്ഥലത്തിൽ 3 സെന്റ് സ്ഥലം പ്രദേശത്തുകാരനായ കുന്നത്ത് വളപ്പിൽ ഉമ്മറിൽ നിന്നും നിസാരവിലയ്ക്ക് വാങ്ങുകയായിരുന്നു. എന്നാൽ കൂടുതൽ സ്ഥലം കെട്ടിടത്തിന് ആവശ്യമായി വന്നതോടെ ഇദ്ദേഹം 3 സെന്റ് സ്ഥലം സൗജന്യമായി തന്നെ പഞ്ചായത്തിന് കൈമാറി. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ കെട്ടിടം പൂർത്തിയാക്കുകയായിരുന്നു. പുതിയ കെട്ടിടത്തിൽ അത്യാധുനിക സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ലാസ് മുറി, വിശ്രമമുറി, ഡൈനിങ് ഹാൾ എന്നിങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കിയപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യവും കെട്ടിടത്തിൽ തന്നെ സജ്ജീകരിക്കുകയായിരുന്നു. വെയിലും മഴയും കളിക്ക് തടസ്സമാകാതിരിക്കാൻ കെട്ടിടത്തിനുള്ളിൽ തന്നെ പ്ലേമാറ്റ് വിരിച്ച് കളിസ്ഥലം പ്രത്യേകം തയ്യാറാക്കി. സ്വകാര്യ സ്പോൺസർമാരെ കണ്ടെത്തി അംഗൻവാടി ശീതീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ടിസിവി ന്യൂസ്, പുന്നയൂർകുളം. ആലത്തൂർ പാടൂർ സെക്ഷനിലെ ജീവനക്കാരെ അകാരണമായി മർദ്ദിച്ചതിനെതിരെ KSEB പെരിങ്ങോട്ടുകര സെക്ഷനിലെ ജീവനക്കാർ പ്രതിഷേധിച്ചു. BMS കൊടുങ്ങല്ലൂർ ഡിവിഷൻ പ്രസിഡന്റ് രക്തകുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജി ജോസഫ് തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. തിരുവില്ലാമല മലേശ്യമംഗലത്ത് നിയന്ത്രണമിട്ട കാർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് അപകടം. തമിഴ്നാട്ടിൽ നിന്നും കുത്താമ്പുള്ളിയിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണമിട്ട കാർ മലേശ്യമംഗലം റേഷൻ കടയ്ക്ക് മുന്നിലെ പെട്ടിക്കടയിലും തുടർന്ന് വൈദ്യുതി പോസ്റ്റിലും ഇടിക്കുകയായിരുന്നു. കുത്താമ്പുള്ളി സ്വദേശികളുടേതാണ് വാഹനം, ആളപായമില്ല. മീനഭരണി ആഘോഷത്തിലെ പാരമ്പര്യാവകാശികളായ പട്ടയര സമുദായ പ്രതിനിധികൾ ഭരണി മഹോത്സവത്തിൻ്റെ ചടങ്ങുകൾ നിറവേറ്റാനായി കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കെ കുഞ്ഞുണ്ണി രാജയ്ക്ക് കാഴ്ചക്കുല സമർപ്പിച്ച് അനുമതി വാങ്ങി. പട്ടയര സമുദായം സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ, അരവിന്ദ് രവി, നഗരസഭാ കൗൺസിലർ പരമേശ്വരൻ കുട്ടി, ശിവശങ്കരൻ, നന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചാവക്കാട് വല്ലഭട്ട കളരിയിലെ സി ശങ്കരനാരായണ മേനോൻ ഗുരുക്കൾ പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങി. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. 85 വർഷത്തോളമായി കളരി അഭ്യാസവും കളരി ചികിത്സയും നടത്തുന്ന ഉണ്ണി ഗുരുക്കൾക്ക് നിരവധി ശിഷ്യഗണങ്ങളാണ് ഇന്ത്യയിലും വിദേശത്തുമായി ഉള്ളത്. CITU നിയന്ത്രണത്തിലുള്ള തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയന്റെ കൊടകര മേഖലാ പൊതുയോഗം കോടാലിയിൽ സംഘടിപ്പിച്ചു. യൂണിയൻ മേഖലാ പ്രസിഡന്റ് PR പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി UK മണി അധ്യക്ഷനായിരുന്നു. കെ നാരായണൻകുട്ടി, ജോമിസ് എന്നിവർ സംസാരിച്ചു. പരേതനായ പ്രൊഫസർ പാലേലി നാരായണൻ നമ്പൂതിരിയുടെ വജ്രമണ്ഡലം ഗ്രന്ഥം പുനഃപ്രകാശനം ചെയ്തു. രാധേശ്യാം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 9 മഹാവിഷ്ണു ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന ചടങ്ങിൽ ഭാഗവത കോകിലം വെൺമണി കൃഷ്ണൻ നമ്പൂതിരി പെരുമ്പുള്ളി കേശവൻ നമ്പൂതിരിക്ക് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിച്ചു. ഭാഗവതാചാര്യൻ കിഴക്കേടം ഹരി നാരായണൻ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. ഉണ്ണികൃഷ്ണൻ മഞ്ഞുമ്മൽ, പാലേലി മോഹനൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ സുശീലയ്ക്ക് വീട് അനുവദിച്ചു കിട്ടി. അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങണമെന്ന ഈ വയോധികയുടെ ആഗ്രഹം സഫലമാവുകയാണ്. ഏറെക്കാലമായി ഓലക്കുടലിൽ കഴിയുന്ന സുശീല വീടിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. 420 ചതുരശ്രാടി വിസ്തൃതിയുള്ള വീടാണ് സുശീലയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച ആരംഭിച്ചു. വീട് അനുവദിച്ചു കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും തന്റെ ദുരിതാവസ്ഥ അധികാരികളുടെ മുന്നിലെത്തിക്കാൻ സഹായിച്ച
മനുഷ്യാവകാശ പ്രവർത്തകൻ രവീന്ദ്രനാഥിനോടും ടി സി ബിയോടും നന്ദിയുണ്ടെന്നും സുശീല പറഞ്ഞു. എനിക്ക് ഇന്ന് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ്. എന്താന്ന് വെച്ചാൽ എല്ലാ ഈ ഷെഡ് കണ്ട് ഓടിയെത്തിയ രവീന്ദ്രനാഥിനും മുഖ്യമന്ത്രിക്കും പഞ്ചായത്തിനും മാധ്യമപ്രവർത്തകർക്കും ഒരുപാട് സ്നേഹവും നന്ദി. മറ്റത്തൂർ പഞ്ചായത്തിലെ പെരുമ്പുള്ളിച്ചിറയിലുള്ള ചിന്നങ്ങത്ത് വീട്ടിൽ പരേതനായ രവിയുടെ ഭാര്യ സുശീല അടച്ചുറപ്പുള്ളൊരു വീട് സ്വപ്നം കണ്ട് കഴിയാൻ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. നേരത്തെ ഇവർ താമസിച്ചിരുന്ന വീട് കാറ്റിൽ മരം വീണ് തകർന്നതിന് ശേഷം ഓലക്കുടിലായിരുന്നു താമസം. വീട് അനുവദിച്ച് കിട്ടുമെന്ന പ്രതീക്ഷയിൽ വർഷങ്ങൾക്ക് മുൻപേ ഇവർ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി തറ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. 2012 മുതൽ വീടിന് വേണ്ടി അപേക്ഷയുമായി ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും വീട് അനുവദിച്ച് കിട്ടിയില്ല. അർഹരായവരുടെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടുവെങ്കിലും വീട് അനുവദിക്കുന്നത് അനിശ്ചിതമായി നീണ്ടുപോയി. ഇവരുടെ ദുരിതാവസ്ഥ ടി സി ബി കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. കാട്ടുപന്നികൾ വിഹരിക്കുന്ന പ്രദേശമായതിനാൽ അടച്ചുറപ്പില്ലാത്ത കുടിലിൽ ഭീതിയോടെയാണ് ഇവർ കഴിഞ്ഞുകൂടിയത്. ഇഴജന്തുക്കളുടെ ശല്യം കൂടിയായപ്പോൾ അന്തിയുറക്കം അയൽ വീട്ടിലാക്കി. ഇവരുടെ ദുരിതം കേട്ടറിഞ്ഞ് മനുഷ്യാവകാശ പ്രവർത്തകനായ മുപ്പിളിയം സ്വദേശി കെ ജി രവീന്ദ്രനാഥ് സഹായത്തിനെത്തി. വിധവയും വയോധികയുമായ സുശീലയ്ക്ക് തലച്ചായ്ക്കാൻ അടച്ചുറപ്പുള്ള വീട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട രവീന്ദ്രനാഥിന്റെ സഹായത്തോടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇത് പരിഗണിച്ച് പഞ്ചായത്ത് ഡയറക്ടർ ഇവർക്ക് എത്രയും വേഗം വീട് അനുവദിക്കണമെന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീട് അനുവദിച്ച് കിട്ടിയതെന്ന് സുശീല പറഞ്ഞു. ടി സി ബി കൊടകര. ചാലക്കുടി പോട്ട പാമ്പാമ്പോട്ട് ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം 31 മാർച്ച്, April 1, 2 തീയതികളിൽ നടക്കും. വ്യാഴാഴ്ച രാത്രി 7 മേൽശാന്തി ശ്രീജിത്ത് എമ്പ്രാന്തിരി കുടിയേറ്റ കർമ്മം നിർവഹിക്കും. മഹോത്സവ ദിനമായ ശനിയാഴ്ച പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടക്കും. ഉച്ചയ്ക്ക് അന്നദാനം, 12:30 ചാക്യാർ കുത്ത്, ഉച്ചതിരിഞ്ഞ് 2 ആനയൂട്ട് എന്നിവയും ഉണ്ടാകും. വൈകിട്ട് 7 ഗജവീരന്മാർ അണിനിരക്കുന്ന കാഴ്ച ശീവേലി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉദ്ധാരണ സമിതി പ്രസിഡന്റ് കെ ജി സുന്ദരൻ, സെക്രട്ടറി വത്സൻ ചമ്പക്കര, ശിവശങ്കരൻ പറാമ്പറമ്പത്ത്, പീതാംബരൻ കോന്നാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പണിമുടക്കിനെ തുടർന്ന് ഹോട്ടലുകൾ തുറക്കാത്തതിനാൽ ഭക്ഷണം ലഭിക്കാതെ വലഞ്ഞ ഗുരുവായൂരിലെ യാത്രക്കാർക്കും തെരുവിൽ താമസിക്കുന്നവർക്കും SYS ചൂൽപ്പുറം സാന്ത്വന കേന്ദ്രം പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തു. 100 പേർക്ക് ഉപ്പുമാവും ചായയുമാണ് നൽകിയത്. സാന്ത്വനം ഭാരവാഹികളായ സിയാദ് എം അലി, ഇബ്രാഹിം ചൂൽപ്പുറം, AKK അക്ബർ, മനാഫ് കൊട്ടപ്പടി തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ അഴീക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വയോധികനെ കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഴീക്കോട് ലൈറ്റ് ഹൗസിന് സമീപം കാര്യടത്ത് ശശിയെയാണ് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ കെ ബ്രിജു കുമാർ, SI KS സൂരജ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതിയെ കൊടുങ്ങല്ലൂർ 1st class മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. പണിമുടക്ക് ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് എത്തിയവർക്ക് സേവാഭാരതി പ്രവർത്തകർ ഭക്ഷണവും വെള്ളവും നൽകി. BJP കൗൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, സേവാഭാരതി പ്രവർത്തകരായ രാഹുൽ കുറുവായിൽ, PM കൃഷ്ണദാസ്, S വിഘ്നേഷ് എന്നിവർ നേതൃത്വം നൽകി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേലക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ID കാർഡ് വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും നൽകി. തിരക്കഥാകൃത്ത് സജ്ജയൻ ഇളനാട് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. AKPA ജില്ലാ കമ്മിറ്റി അംഗം R പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് മധുസൂദനൻ ID കാർഡ് വിതരണം നിർവഹിച്ചു. നാട്ടിക ശ്രീ വയലി ദുർഗാദേവി ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് കൃഷ്ണ നമ്പൂതിരിപ്പാടിൻ്റെയും മേൽശാന്തി വൈഷ്ണവൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. തുടർന്ന് പൊങ്കാല സമർപ്പണവും ദീപാരാധനയ്ക്ക് ശേഷം അഷ്ടനാഗക്കളവും നടന്നു. April 2 ഉത്സവം. എഴുന്നള്ളിപ്പിൽ 5 ആനകൾ അണിനിരക്കും. പാമ്പാടി സുന്ദരൻ ദേവിയുടെ തിടമ്പേറ്റു. തായമ്പകയുടെ താളപ്പെരുക്കത്തിനൊരുങ്ങി ജനപ്രതിനിധിയായ രമ രാഘവൻ. പുത്തൻചിറ സ്വദേശിനിയും വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ രമ രാഘവനാണ് ചെണ്ടയിൽ തായമ്പകയുടെ ചെമ്പടവട്ടങ്ങൾ കൊട്ടിക്കയറാൻ ഒരുങ്ങുന്നത്. പുത്തൻചിറ ഇടയപ്പുറത്ത് രാഘവൻ നായരുടെയും തോട്ടാപ്പിള്ളി സാവിത്രി അമ്മയുടെയും മകളായ രമാദേവി കുട്ടിക്കാലം മുതൽ ക്ലാസിക്കൽ കലകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. കലയിലും പ്രവൃത്തിയിലും ആത്മാർത്ഥതയുടെ ആൾരൂപമായ രമ ചെറുപ്പത്തിൽ ഭരതനാട്യം ഉൾപ്പെടെ നൃത്തരംഗത്ത് സജീവമായിരുന്നു. കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദധാരിയായ രമാദേവി പുത്തൻചിറയിലെയും മാളയിലെയും സമാന്തര കോളേജിൽ നിരവധി കാലം അധ്യാപികയായിരുന്നു. സമീപത്തെ ക്ഷേത്രത്തിൽ ചിന്തുപാട്ട് പഠിപ്പിച്ചപ്പോൾ അവിടുത്തെ ഗുരുനാഥന് ദക്ഷിണം നൽകി ചിന്ത അഭ്യസിക്കുകയും അനവധി വേദികളിൽ അവതരിപ്പിക്കുകയുമുണ്ടായി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വെള്ളാങ്കല്ലൂ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹാഷ്മി നാടക സമിതിയിലെ അഭിനേത്രിയാണ്. ഈ സമിതിയുടെ 100 സിംഹാസനങ്ങൾ എന്ന നാടകം തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടനവധി വേദികളിൽ അരങ്ങേറിയിരുന്നു.
ഹാഷ്മിയുടെ പുതിയ നാടകമായ ഒരാൾക്ക് എത്ര മണ്ണ് വേണം, തൃശൂർ രംഗചേതനയുടെ എ മങ്കി നൈറ്റ് ഇൻ മുംബൈ എന്ന നാടകത്തിലും ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. കൊരട്ടി, കോനൂർ, ഫാസ് കലാസമിതിയുടെ മുഖം തെളിയാത്ത കണ്ണാടി ഉൾപ്പെടെ പ്രൊഫഷണൽ നാടകങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. 3 വർഷം മുൻപ് മാളക്കെടുത്ത കുഴിക്കാട്ടുശേരിയിലെ ഗ്രാമിക അക്കാദമിയിൽ മേള പരിശീലന കളരിയിൽ ചേർന്ന മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരിയുടെ പതികാലം മുതൽ അഭ്യസിച്ചിരുന്നു. പഞ്ചാരിയിൽ അരങ്ങേറ്റം കുറിച്ച ഇവർ അതോടെ അഭ്യാസം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. വീണ്ടും ഗ്രാമികയിലെ തായമ്പക കളരിയിലും പ്രവേശനം നേടുകയായിരുന്നു. തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉത്സവത്തിന് പോകുമ്പോൾ മേളം കാണുമ്പോൾ വളരെയധികം ആഗ്രഹിച്ചിരുന്നു ചെണ്ട പഠിക്കാനായിട്ട്. പക്ഷെ അന്ന് അതിന് സാധിച്ചില്ല. അന്ന് പെൺകുട്ടികളെ അങ്ങനെ ചെണ്ട പഠിപ്പിക്കില്ലായിരുന്നല്ലോ. പിന്നെ വലുതായതിന് ശേഷമാണ് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ ചെണ്ട പഠിപ്പിക്കേണ്ടതെന്ന് അറിഞ്ഞത്. അപ്പോൾ അവിടെ ആദ്യത്തെ ബാച്ചിൽ ഒരു പെൺകുട്ടി പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫ്ലക്സ് കണ്ടപ്പോഴാണ് പെൺകുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ പഞ്ചാരി മേളം പഠിച്ചു. 2017 മേളം പഠിക്കാൻ തുടങ്ങിയത്. 18 മേളം അരങ്ങേറി. അത് കഴിഞ്ഞ് പിന്നെ തായമ്പക പഠിച്ചു. വെള്ളാങ്കലു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുത്തൻചിറ ഡിവിഷനിൽ നിന്നാണ് രമാ രാഘവൻ മത്സരിച്ച് ബ്ലോക്കിലേക്ക് ജനവിധി നേടിയത്. ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയ സാന്നിധ്യമാകുമ്പോഴും നാടകത്തിനും വാദനത്തിനും ഇവർ സമയം കണ്ടെത്തുന്നു. മാത്രമല്ല, പുത്തൻചിറയിലും മാളയിലും നിരവധി കുട്ടികൾക്ക് അക്ഷര വെളിച്ചം പകർന്ന അധ്യാപിക, LIC ഏജന്റ്, KSFE കളക്ഷൻ ഏജന്റ്, വാർത്താ അവതാരിക എന്നിങ്ങനെ കർമ്മരംഗത്തും കലാരംഗത്തും കണിഷതയുടെ കാവലാളാകുന്ന ബഹുമുഖ പ്രതിഭയാണ് രമാരാഘവൻ. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിലാണ് മേളത്തിലും തായമ്പകയിലും പരിശീലനം നേടിയത്. പുത്തൻചിറ കിഴക്കുംപറമ്പത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ബുധനാഴ്ച വൈകിട്ട് 6 അരങ്ങേറ്റം. TC വിനോസ്, മാള. മറ്റത്തൊരു വില്ലേജ് ഓഫീസിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചതായി KK രാമചന്ദ്രൻ MLA അറിയിച്ചു. പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ചതായി റവന്യൂ മന്ത്രി കെ രാജന്റെ കത്ത് ലഭിച്ചതായും MLA പറഞ്ഞു. പണിമുടക്കിൽ വലഞ്ഞ വാഹനയാത്രക്കാർക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്ത് കൊരട്ടിയിൽ BJP പ്രവർത്തകർ. കൊരട്ടി ജംഗ്ഷനിൽ 300 പൊതികളാണ് നൽകിയത്. ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത്, മേഖലാ പ്രസിഡന്റുമാരായ അമൽ രാജ്, വിനോജ്, ഷാജു കോക്കാടൻ, VC അശോകൻ എന്നിവർ നേതൃത്വം നൽകി. പണിമുടക്ക് ദിനത്തിൽ ദേശീയപാതയിലെ വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും കുടിവെള്ളം വിതരണം ചെയ്ത് തൃത്തല്ലൂർ ഷാരോൺ ഫെലോഷിപ്പ് ചർച്ച്. പാസ്റ്റർ PT ജോൺ, ജോൺ പുലിക്കോട്ടിൽ, വിനോദ് ജോസഫ്, അജിത് എബ്രഹാം, PJ സിയോൺ എന്നിവർ നേതൃത്വം നൽകി. ഗുരുവായൂർ അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് ഇടുന്നതിനായി മമ്മിയൂരിൽ റോഡ് വെട്ടിപ്പൊളിക്കുന്നതിനിടെ ജല അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി സമീപ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടും. കുന്നുംകുളം ഭാഗത്തു നിന്നുള്ള ഗതാഗതവും നിരോധിച്ചു. കൊടകര സ്വദേശി സുബ്രഹ്മണ്യൻ ആചാരി ഓർമ്മയായി. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലേക്ക് പഞ്ചലോക വിഗ്രഹങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് പള്ളിമണികളും നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് കൊടകര ഗാന്ധിനഗർ സ്വദേശി ഒട്ടക്കോട്ട സുബ്രഹ്മണ്യൻ ആചാരിയാണ്. 90 വയസ്സായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് 2 ജില്ലയിൽ പൂർണ്ണം. ചാലക്കുടിയിൽ സർവീസ് നടത്തിയ KSRTC ബസ്സുകൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. നാട്ടികയിൽ വ്യാപാരി നേതാവിന്റെ സ്ഥാപനം സമരക്കാർ അടപ്പിച്ചു. ചെമ്പൂച്ചിറ സർക്കാർ സ്കൂൾ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി കിഫ്ബി. 1 രൂപ പോലും കരാറുകാരന് നൽകിയിട്ടില്ലെന്ന വിശദീകരണം. പാലപ്പള്ളി മേഖലയിൽ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. കുട്ടിയാനകൾ ഉൾപ്പെടെ 15 ആനകളാണ് തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. ചമ്മന്നൂർ ചുള്ളിക്കാരൻകുന്ന് കോൾപ്പാടത്ത് 2 മുൻപ് അപകടത്തെ തുടർന്ന് നിർത്തിവെച്ച 110 kV D3 ടവർ നിർമ്മാണം പൂർത്തിയായി. 2 കൊണ്ടാണ് ടവർ നിർമ്മാണം പൂർത്തീകരിച്ചത്. മൻസിയാക്കി നൃത്താവതരണത്തിന് അനുമതി നിഷേധിച്ച സംഭവം. ദേവസ്വം ബോർഡ് നടപടിക്കെതിരെ ഹിന്ദു ഐക്യവേദി രംഗത്ത്. ദേവസ്വം ബോർഡിന്റെ സമീപനം തിരുത്തണമെന്ന ഹിന്ദു ഐക്യവേദി. ഭാരതപ്പുഴയിൽ മണൽ മാഫിയ സജീവം. മണൽ കടത്തി നടക്കുന്നത് വാഹനങ്ങൾ പുഴയിലേക്ക് ഇറക്കി. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.